ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഫീൽഡ് ഔട്ട് ആവാൻ നിൽക്കുന്ന ഹോണ്ടയെ, ഫീൽഡ് ഔട്ടിൻ്റെ വക്കത്ത് നിൽക്കുന്ന ഹോണ്ടയെ തിരിച്ച് കര കയറ്റാൻ വേണ്ടി ഇന്ത്യക്കാരുടെ ആഗ്രഹം മനസ്സിലാക്കി ആ SUV സെഗ്മെൻറ്റിലേക്ക് ഇറക്കാൻ പോകുന്ന വണ്ടിയാണ് എലവേറ്റ് എന്ന് പറഞ്ഞാണ് എലവേറ്റിനെ ഇറക്കുന്നത്. അപ്പോൾ നമുക്ക് വെറുതെ കൂടുതൽ ഓരോന്ന് പറഞ്ഞ് ടൈം കളയണ്ട, നേരിട്ട് കാര്യത്തിലേക്ക് തന്നെ നടക്കാം. നമുക്കറിയാം, നമ്മുടെ ചാനലിൽ 3 മെയിൻ കാര്യങ്ങളെക്കുറിച്ചേ പറയുള്ളൂ. കാരണം നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. മെയിനായിട്ട് സാധാരണക്കാരെ നോക്കുന്ന പവർ, മൈലേജ്, പിന്നെ വണ്ടി വഴി കിടത്തുള്ള കാര്യങ്ങളും ഇതിനെക്കുറിച്ച് നമ്മൾ പറയുള്ളൂ. അപ്പോൾ കൂടുതൽ ജിമ്മിക്സിനെ കുറിച്ച് കേൾക്കാണ്ട് നേരിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം കേൾക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് കിടക്കാം. നമ്മൾ സാധാരണ പവറിൻ്റെ കാര്യം പറയുമ്പോൾ 0 തൊട്ട് 100 വരെ വണ്ടി കയറാൻ എത്ര സമയം എടുക്കും എന്നുള്ള കാര്യമാണ് നോക്കാറ്. അപ്പോൾ അത് വെറുതെ പറഞ്ഞു പറയണം. പക്ഷേ ഇപ്രാവശ്യം പവറിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസായി പറയണം, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എന്താ വെച്ചാൽ പലരും പറയും 1.5 ആയിട്ടൊക്കെ ഭയങ്കര ഫാൻ ബേസ് ഉള്ളൊരു എഞ്ചിനാണ്, ഇപ്പോൾ ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ പറപ്പിക്കാൻ പറ്റി ഭയങ്കര എഞ്ചിനാന്ന് പറയും. പക്ഷേ ചില സാധാരണക്കാരായ ഡ്രൈവേഴ്സ് പറയും വലിയ പവർ, ഇത്ര എടുത്ത് പറയാനുള്ള പവറൊന്നും വണ്ടിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയും. അതിൻ്റെ കാരണം എന്താ നമ്മളെന്ന് പറയും. കാരണം ഈ ടെക് എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിപ്പിച്ച് ഓടിക്കാനുള്ള എഞ്ചിനാണ്. അതായത് ആ വണ്ടിയുടെ 4000 RPM തൊട്ടാണ് പവർ തുടങ്ങണത്. പിന്നെ അതങ്ങ് ടോപ്പ് എൻഡ് വരെ ഒരു 6000-7000 RPM വരെ വലിപ്പിച്ചാലാണ് ആ വണ്ടിയുടെ ഫുൾ പവർ കിട്ടുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു 60 കിലോമീറ്ററിൽ ഒരു 5th ഗിയറിൽ പോവുകയാണെങ്കിൽ ഒരു സാധാരണ ഇന്ത്യക്കാരൻ പെട്ടെന്നൊന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ 4th ഇടും, ഏറിപ്പോയാൽ 3rd ഇടും. അതിൻ്റെ താഴേക്ക് ഒരു സാധാരണ ശരാശരി ഇന്ത്യക്കാരൻ താഴ്ത്തില്ല. പക്ഷേ പിള്ളേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു സെക്കൻഡിലൊക്കെ ഇട്ട് ഒരു 60-ലൊക്കെ ഇട്ട് കാല് കൊടുക്കും. അങ്ങനെയാണ് ഈ എഞ്ചിനിൽ ഫുൾ പവർ കിട്ടാൻ കൊടുക്കേണ്ടത്. കാരണം ഒരു 60-ൽ ഒരു സെക്കൻഡ് ഗിയർ എന്ന് പറയുമ്പോൾ ഒരു 4000 RPM ലെവലെത്തും. അപ്പോൾ എന്താ വെച്ചാൽ ആ വണ്ടിയുടെ ഫുൾ പവറാണ്. അപ്പോൾ നമ്മളെ സീറ്റിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ട് പവർ കയറുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കാല് കൊടുത്തു കഴിഞ്ഞാൽ ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്ന ഒരു എഞ്ചിൻ, പവറിൽ പിടിച്ച് നിൽക്കുന്ന ഒരു എഞ്ചിൻ തന്നെയാണ് ടെക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വലിപ്പിച്ച് പറപ്പിക്കാനുള്ള എഞ്ചിനാണിത്. അപ്പോൾ ഒരുവിധം സാധാരണ പിള്ളേരൊക്കെ ഇങ്ങനെ ഗിയർ ഡൗൺ ചെയ്ത് പറപ്പിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് വണ്ടിയുടെ ഫുൾ പവർ കിട്ടും. സാധാരണക്കാർ അധികം ഗിയർ ഡൗൺ ചെയ്യാണ്ട് ഓടിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു പവർ തോന്നില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ സംഗതി. ശരിക്കും പൊട്ടൻഷ്യലുള്ള എഞ്ചിനാണ്, ഉള്ളി പവറുള്ള എഞ്ചിനാണ്. പക്ഷേ അത് വലിപ്പിക്കാൻ അറിയണം നമ്മൾ. അല്ലെങ്കിൽ പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇതിന് നല്ല ഗിയർ ബോക്സ് വേണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 60-ലൊരു 5th ഗിയറിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഒരൊറ്റ ചവിട്ടി വിട്ടി കഴിഞ്ഞ് ഒരു സെക്കൻഡ് ഗിയറിലേക്കെങ്കിലും ഇടുന്ന ഗിയർ ബോക്സ് കാണും. പക്ഷേ സങ്കടകരം എന്താ വെച്ചാൽ ഈ വണ്ടിയിൽ വരുന്ന CVT ഗിയർ ബോക്സാണ്. അത് ഈ പറഞ്ഞ പോലെ ഏറിപ്പോയ 2 ഗിയറെ ചവിട്ടിയാൽ നമ്മൾ താഴ്ത്തുള്ളൂ. അപ്പോൾ എഗെയിൻ നമ്മളൊന്ന് താഴ്ത്തിക്കഴിഞ്ഞ് ഒരു 3000 RPMലേക്കുള്ള ഗിയറിലെ ഈ ഗിയർ ബോക്സ് ഇട്ടുള്ളൂ. അപ്പോൾ ഒന്ന് 4000 RPM ആവാൻ നമ്മളൊന്ന് കാത്ത് നിൽക്കണം. ഒന്ന് 3000 തൊട്ട് 4000 RPM വരെ പോകാൻ. അതായത് നമ്മൾ ലളിതമായി പറഞ്ഞാൽ ഒന്ന് ചവിട്ടിയിട്ട് വണ്ടി ഫുൾ പവർ ആവാൻ ഒരു ഇച്ചിരി നേരം കാത്ത് നിൽക്കണം. അല്ലാണ്ട് ചവിട്ടി ഉടനെ പറന്ന് കയറുന്ന ഒരു ഫീൽ ഈ വണ്ടിയിൽ ഉണ്ടാവില്ല. പക്ഷേ ചില ഗിയർ ബോക്സുകളുണ്ട്, കൊടുത്തു കഴിഞ്ഞാൽ 2-3 ഗിയറൊക്കെ താഴ്ത്തി ഇട്ട് പറപ്പിക്കും. ആ ഗിയർ ബോക്സ് അല്ല ഈ വണ്ടിയിലുള്ളത്. അതൊരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ പിന്നെ ഒരു വഴി എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ മോഡ് ഇട്ട് നമുക്ക് സ്വയം ഗിയർ ഡൗൺ ചെയ്യാൻ പറ്റും. 2-3 ഗിയർ നമുക്ക് സ്വയം ഡൗൺ ചെയ്ത് പറപ്പിക്കാൻ പറ്റും. അങ്ങനെ പറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വഴിയുണ്ട്. അപ്പോൾ അതാണ് ഈ എഞ്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അങ്ങനെ പറപ്പിച്ച് ഓടിച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ 0 തൊട്ട് 100 വരെ കയറുമെന്ന് നമുക്ക് പറയാറായിട്ടില്ല. പക്ഷേ ഒരു സിറ്റീനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു SUV ആണല്ലോ. അപ്പോൾ ഒരു സെഡാനെ ബേസ് ചെയ്തിട്ടുള്ള SUV എന്നുള്ള ശരാശരി കണക്ക് വെച്ച് നമുക്കൊരു 11 സെക്കൻഡിൽ 0 തൊട്ട് 100 വരെ കയറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ സെൽട്ടോസ് ക്രെറ്റയാണല്ലോ മെയിൻ കോമ്പറ്റീഷൻ. പിന്നെ ഗ്രാൻഡ് വിറ്റാരയും ഹൈറൈഡറും. ഈ വണ്ടികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സെഗ്മെൻറ്റിലുള്ള വണ്ടികളെല്ലാം കമ്മിറ്റഡ് ആണ്. 2 വണ്ടികളുണ്ട്. ക്രെറ്റയ്ക്ക് സെൽട്ടോസ് ഉണ്ട്, ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഹൈറൈഡർ ഉണ്ട്. 2 ഒരു വണ്ടിയാണ്. പക്ഷേ ഇവ സിംഗിളാണ്. അപ്പോൾ നമുക്ക് ക്രെറ്റ സെൽട്ടോസ് വെച്ച് നോക്കുവാണെങ്കിൽ അവരുടെ ഡീസൽ എഞ്ചിൻ 0 തൊട്ട് 100 വരെ കിടക്കാൻ 12 സെക്കൻഡ് വേണം. ഇതേപോലെ പിന്നെ ഒരു ടർബോ പെട്രോളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ആ വീഡിയോ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആ ടർബോ ഉള്ള എഞ്ചിന് 100 കയറാൻ നമ്മളൊന്ന് ഉദ്ദേശിച്ച പോലെ തന്നെ 9 സെക്കൻഡ് മതി. പിന്നെ ഇതേപോലെ തന്നെ ടർബോ ഇല്ലാത്തൊരു പെട്രോൾ എഞ്ചിനുണ്ട്. ആ പെട്രോൾ എഞ്ചിൻ 100 കയറാൻ 12 സെക്കൻഡ് വേണം. അപ്പോൾ ഇനി ഗ്രാൻഡ് വിറ്റാരയിലെ ഹൈറൈഡറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിനും നമ്മൾ കൺഫ്യൂഷനാക്കാൻ വേണ്ടിയിട്ട് തന്നെ 11 സെക്കൻഡ് മതി 0 തൊട്ട് 100 കയറാൻ. അപ്പോൾ പവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ പറപ്പിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിയർ ഡൗൺ ചെയ്ത് പറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സെഗ്മെൻറ്റിൽ ഏറ്റവും പവറുള്ള വണ്ടി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പവർ കുറവുള്ള വണ്ടി എന്ന് പറയാൻ പറ്റില്ല.
ആവറേജ് നടുക്കായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ് എലവേറ്റ് എന്ന് നമുക്ക് പറയാം പവറിൻ്റെ കാര്യത്തിൽ. പിന്നെ ഈ പറഞ്ഞ കാര്യം ഈ വണ്ടിയിൽ മാത്രമല്ല, ഒരുവിധം എല്ലാ ടർബോ ഇല്ലാത്ത പെട്രോൾ എഞ്ചിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പോൾ വേറൊരു ഉദാഹരണം കൂടി ക്ലിയർ ആവാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 2017 ഇറങ്ങിയ ഒരു ഡിസയർ പെട്രോൾ, ആ വണ്ടി ഈ പറഞ്ഞ പോലെ ഭയങ്കര പവറാണ് വണ്ടിക്ക്, വെയിറ്റ് ഇല്ല, നല്ല പവറും ഉണ്ട്. അത് 4000 RPM വണ്ടിയുടെ പവർ തുടങ്ങുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ സാധാരണക്കാർ താഴ്ത്തു. പക്ഷേ ആ വണ്ടിക്ക് ഇനീഷ്യൽ പിക്കപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പിന്നെ അതിലുള്ളതാണ് AMT ഗിയർ ബോക്സുമാണ്. AMT ഗിയർ ബോക്സ് ഈ പറഞ്ഞ പോലെ ചവിട്ടിക്കഴിഞ്ഞാൽ ഒരു 3000 RPM ഗിയറിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതേസമയം ഒരു ബ്രസ ഡീസൽ നോക്കുകയാണെങ്കിൽ 2000 RPM തന്നെ ആ വണ്ടിയുടെ ഫുൾ പവറാവും. 2000 RPM, അത് ടർബോ ഉണ്ട്, ഡീസൽ എഞ്ചിനുമാണ്. അപ്പോൾ അതിൽ AMT ഗിയർ ബോക്സ് നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ ഒരു 2500 RPM ഗിയറിലിടും. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ചവിട്ടിയ ഉടനെ പറക്കും. നമുക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ മൈലേജിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ സിറ്റിക്ക് പറയുന്നത് 18ആണ്. അപ്പോൾ അഗെയിൻ ഇതിൻ്റെ ഒരു ബേസ് ചെയ്തിട്ടുള്ള സെഡാൻ ബേസ് ചെയ്തിട്ടുള്ള SUV ആകുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു 16 കിലോമീറ്റർ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് 2011 ഉള്ള ഹോണ്ട സിറ്റി ഇല്ലേ, ആ വണ്ടിയുടെ മൈലേജ് നമുക്ക് ഈ വണ്ടിക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അത്രയൊക്കെ പ്രതീക്ഷിക്കാം. ഇനി കോമ്പറ്റീഷനായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കിയ സെൽട്ടോസിനും ക്രെറ്റയ്ക്കും ഡീസൽ എഞ്ചിൻ ഉണ്ടാകും നമ്മൾ നോക്കണില്ല. പെട്രോൾ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ അവരെക്കാളും ഒരു പൊടിക്കെങ്കിലും മൈലേജ് കൂടുതൽ നമുക്ക് എലവേറ്റ് പ്രതീക്ഷിക്കാം. എന്നാൽ ഗ്രാൻഡ് വിറ്റാര അല്ലെങ്കിൽ ഹൈ റൈഡർ വെച്ച് നോക്കുകയാണെങ്കിൽ മൈലേജ് ഇല്ല. അപ്പോൾ അഗെയിൻ ഒരു സെൻട്രലായിട്ടാണ് നിൽക്കണേ. ഏറ്റവും മൈലേജുള്ള വണ്ടിയല്ല, എന്നാൽ ഏറ്റവും മൈലേജ് ഇല്ലാത്ത വണ്ടിയല്ല, സെൻട്രലായിട്ട് തന്നെയാണ് നിൽക്കണേ. ഇനി കംപ്ലയിൻറ്റ്സ് ഇല്ലാണ്ട് ക്രെറ്റയും സെൽട്ടോസുള്ള മെയിൻ കോമ്പറ്റീഷൻ. ക്രെറ്റയുടെ ഡീസൽ എഞ്ചിനിൽ നമ്മൾ പണിയൊന്നും കേട്ടില്ല, പക്ഷേ പെട്രോൾ എഞ്ചിൻ നമ്മൾ അത്യാവശ്യം പണി കേട്ടിട്ടുണ്ട്. ഒരു പണിയില്ലാണ്ട് വഴി കിടത്താണ്ട് ഓടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ് ഈ വണ്ടി. പക്ഷേ അഗെയിൻ അവിടെയും കോമ്പറ്റീഷൻ ഉള്ളത് സുസുക്കിയും ടൊയോട്ടയും കൊളാബറേറ്റ് ചെയ്ത് ഉണ്ടാക്കണ വണ്ടിയാണ്. അപ്പോൾ ഈട് നിൽക്കുന്ന ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ സെഗ്മെൻറ്റിൽ ആളുണ്ട്. രണ്ടും നല്ല ഈട് നിൽക്കുന്ന വണ്ടിയാണ്. ബട്ട് സ്റ്റിൽ എന്തെങ്കിലും ഒരു പണി വന്നാൽ അത് പിടിയിൽ നിന്ന് മാറിക്കിട്ടാനും വളരെ ചിലവ് കുറവിൽ കിട്ടാനും സുസുക്കിയുടെയും ടൊയോട്ടയുടെയും വണ്ടിയാണ് നല്ലത്. അപ്പോൾ അഗെയിൻ ഈട് നിൽക്കുന്ന മെയിൻ്റെനൻസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴും നടുക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സെഗ്മെൻറ്റിൽ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു ആവറേജ് വണ്ടി എന്ന് നമുക്ക് പറയാം. പവർ ആണെങ്കിലും മൈലേജ് ആണെങ്കിലും ഈട് നിൽക്കുന്നതാണെങ്കിലും എല്ലാം നോർമലായിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞില്ല, ഏറ്റവും മോശം എന്നും പറയാനില്ല. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെഗ്മെൻറ്റിൽ വലിയ ഹിറ്റാവാൻ ഒരു ചാൻസ് ഇല്ലാത്ത വണ്ടിയാണിത്. കാരണം ഒരു ആവറേജ് സെഗ്മെൻറ്റിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ് എല്ലാ കാര്യത്തിലും. പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയാനുമില്ല. അല്ലെങ്കിൽ പിന്നെ എല്ലാം ഒരു ആവറേജ് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല ഫീച്ചേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേണം. ഇത് എടുത്ത് പറയാനായിട്ട് അങ്ങനെയൊന്നും ഇതൊന്നും തോന്നുന്നില്ല. കാരണം ഹ്യുണ്ടായിയുടെയും കിയയുടെയും ഫീച്ചേഴ്സൊന്നും എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ല ഈ വണ്ടിക്ക്. പിന്നെ മെയിനായിട്ട് നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഡീസൽ എഞ്ചിൻ ഉള്ളതാണ്. നമ്മൾ പൊതുവേ SUVസിനോട് നമുക്ക് താല്പര്യമുള്ളത് അതിൻ്റെ ഒരു പൗരുഷമുള്ള ലുക്ക് കാരണം. അപ്പോൾ ആ ലുക്കിന് മാച്ച് ആവുകയാണെങ്കിൽ നല്ല ഡീസൽ എഞ്ചിനും വേണം. അതാണ് അതിൻ്റെ ആനച്ചന്തം. ഒരു പൗരുഷം കണ്ടെങ്കിൽ ഡീസൽ എഞ്ചിൻ തന്നെ വേണം. അപ്പോൾ ഒരു ഡീസൽ എഞ്ചിൻ വേണമെന്നുള്ളവരും ഉറപ്പായും ക്രെറ്റയും സെൽട്ടോസ് തന്നെ എടുക്കുകയുള്ളൂ. രണ്ട് കാര്യങ്ങൾ ചെയ്താണ് ഈ വണ്ടി വൻ ഹിറ്റായനെ. ഈ രണ്ടല്ലെങ്കിൽ അതിൽ ഒരു കാര്യമെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ, ഒന്ന് പഴയ സിവിക്ക് ഡീസൽ ഉണ്ടായിരുന്ന 1.6 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഇതിൽ കൊണ്ടുവന്നായിരുന്നെങ്കിൽ, ഇപ്പോൾ എൻ്റെ പൊന്നു മക്കളെ ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും പവറിൻ്റെ കൂടെ മൈലേജ് വീട് നിൽക്കുന്ന ഒരു വണ്ടിയാണ് ഇത്. കളി മാറിയാനെ പോട്ടെ, ഒരു 1.5 സിറ്റിയിലൊക്കെയുള്ള ഡീസൽ എഞ്ചിനിലെങ്കിലും കൊടുത്തായിരുന്നെങ്കിൽ സെഗ്മെൻറ്റിൽ നല്ലൊരു ഓൾറൗണ്ടർ എന്ന് പറഞ്ഞാൽ പവറിൻ്റെ കൂടെ മൈലേജിൻ്റെ കൂടെ കംപ്ലയിൻസ് ഇല്ലാത്തൊരു ഡീസൽ SUV ആയി കിട്ടിയാണ് ഈ വണ്ടി. ഡീസൽ എഞ്ചിനില്ല പോട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് കൊണ്ടുവരായിരുന്നു സിറ്റിയിലൊക്കെ ഉള്ള. അപ്പോൾ അഗെയിൻ മൈലേജിൻ്റെയും ഒരു ലോങ് ടേം മൈലേജുള്ള ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികളുടെ രീതിയിൽ ഇനി പിടിച്ച് കയറായിരുന്നു. സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയുടെ സെയിൽസ് പോകാനിരിക്കാതെന്ന് തോന്നുന്നു ഈ വണ്ടിയിൽ ഹൈബ്രിഡും കയറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പേഴ്സണലായ അഭിപ്രായമാണ്, സത്യസന്ധമായ കാര്യം ഇവിടെ പറയുള്ളൂ. നമ്മൾ ജപ്പാൻ വണ്ടികളുടെ ഫാനാണ്, ഹോണ്ട, സുസുക്കി, ടൊയോട്ടയൊക്കെ. എന്നാലും നമ്മൾ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ വണ്ടി ഒരു വലിയൊരു ഹിറ്റാവാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതാണ് ഇത്രയും കിട്ടിയ അറിവുകൾ വെച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസിൽ പറയുക. എന്തെങ്കിലും തിരുത്താനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ പറയുക. എന്നിങ്ങനെ കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാണ്ട് മെയിനായിട്ട് എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ കണ്ടതിന് നന്ദി, നമസ്കാരം.